Hi friends, Domain of Physics in another video class like ellarkum swagatham. Nammude entrance class inde adutha video aanu nammal indu discuss cheyyunnathu. Adhe nammal kazhinja video il paranju nirthiyathu motion in a plane ennu parayunna chapter aayirunnu. Aa oru chapter il allengil motion in a plane ennu parayunna aa oru topic il nammal vectors ne kurichaanu discuss cheythu nirthiyathu. നമുക്കിനി മോഷൻ ഇനെ പ്ലെയിനിലേക്ക് വരണം. നമുക്ക് അതിൽ ഫസ്റ്റ് പഠിക്കാനുള്ളത് പ്രൊജക്റ്റൈൽ മോഷൻ, അത് കഴിഞ്ഞിട്ട് സർക്കുലർ മോഷൻ. അതിൽ പ്രൊജക്റ്റൈൽ മോഷനാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആ പ്രൊജക്റ്റൈൽ മോഷൻ ഡിസ്കസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് മോഷൻ ഇനെ പ്ലെയിൻ, അതായത് നമ്മൾ വൺ ഡയമെൻഷണൽ മോഷൻ പഠിച്ച കാര്യങ്ങൾ നമ്മൾ മോഷൻ ഇനെ പ്ലെയിനിലേക്ക് കൺവേർട്ട് ചെയ്യണം, അതായത് വെക്ടേഴ്സിൻ്റെ ഫോമിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കൺവേർട്ട് ചെയ്യുന്നൊരു കേസ് നമ്മൾ കുറച്ചൊന്ന് ഓടിച്ച് പറഞ്ഞിട്ട് നമ്മൾ നേരെ പ്രൊജക്റ്റൈൽ മോഷനെ കുറിച്ചും അതിൽ നിന്ന് വരുന്ന പ്രോബ്ലംസിനെ കുറിച്ചുമായിരിക്കും നമ്മൾ പറയാം. അതായത് പ്രൊജക്റ്റൈൽ മോഷൻ്റെ ഇക്വേഷൻസ് ഓർത്ത് വയ്ക്കാൻ വളരെ എളുപ്പമാണ്. കുറച്ച് ബേസിക് കാര്യങ്ങൾ മാത്രം പഠിച്ചിരുന്നാൽ മതി. അതിൽ നിന്ന് പ്രീവിയസ് എക്സാമിന് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എന്തായാലും ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് തരുന്ന ബെല്ലൈക്കോൺ എനേബിൾ ചെയ്ത് വെച്ചിരിക്കാം. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് നമ്മുടെ എൻട്രൻസുമായി ബന്ധപ്പെട്ട് വരുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടാം. ഒപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എന്തായാലും മറ്റു കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. നമ്മൾ ഫസ്റ്റ് നോക്കാനായിട്ട് പോകുന്നത് മോഷൻ ഇൻ പ്ലെയിൻ ആണ്. അതായത് നമ്മൾ പഠിച്ച മോഷൻ ഇൻ വൺ ഡയമെൻഷൻ എന്ന് പറയുന്നതിനെ നമ്മൾ മോഷൻ ഇൻ ടു ഡയമെൻഷനിലേക്ക് കൺവേർട്ട് ചെയ്യണം. നമ്മളവിടെ പഠിച്ച പൊസിഷൻ അതുപോലെ ഡിസ്പ്ലേസ്മെൻറ്റ്, വെലോസിറ്റി, ആക്സിലറേഷൻ തുടങ്ങിയ കാര്യങ്ങളെ നമ്മൾ നേരെ എങ്ങോട്ടേക്ക് മാറ്റുകയാണ്, ടു ഡയമെൻഷനിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം നോക്കേണ്ടത് പൊസിഷൻ വെക്റ്റർ എന്താണെന്നാണ്. എന്താണ് പൊസിഷൻ വെക്റ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്, ഇത് എക്സ് ആക്സിസ് ആണ്, ഇത് വൈ ആക്സിസ് ആണെന്ന് കരുതാം. അപ്പോൾ നമ്മളൊരു ഒബ്ജക്റ്റിൻ്റെ പൊസിഷൻ പറയുകയാണ്, ഒരു ഒബ്ജക്റ്റ് ഇരിക്കുന്നത് ഈ ഒരു പോയിന്റിലാണ്, പി വൺ എന്ന് പറയുന്ന അല്ലെങ്കിൽ പി എന്ന് പറയുന്ന ഒരു പോയിന്റിലാണ് ഒരു ഒബ്ജക്റ്റ് ഇരിക്കുന്നത്. ആ ഒരു പോയിന്റിൻ്റെ കോർഡിനേറ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് കരുതാം, എക്സ് വൈ ആണെന്ന് കരുതാം. അങ്ങനെയാണെങ്കിൽ ഈ പോയിന്റിൻ്റെ പൊസിഷൻ വെക്റ്റർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒറിജിനിൽ നിന്ന് വരയ്ക്കുന്ന ആ പോയിന്റിലേക്ക് വരയ്ക്കുന്ന വെക്റ്ററിനെയാണ് നമ്മൾ പൊസിഷൻ വെക്റ്റർ എന്ന് പറയുന്നത്. അതിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് വെക്റ്റർ ആർ ഈസ് ഈക്വൽ ടു എക്സ് ഐ ക്യാപ്പ് പ്ലസ് വൈ ജെ ക്യാപ്പ് ആയിരിക്കും ഓർത്ത് വെച്ചിരിക്കാം. അപ്പോൾ പൊസിഷൻ വെക്റ്ററിന് രണ്ട് കമ്പോണൻസ് അല്ലെങ്കിൽ പൊസിഷന് രണ്ട് കമ്പോണൻ്റ് ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് എക്സ് കമ്പോണൻ്റ്, രണ്ടെന്ന് പറയുന്നത് ഒരു വൈ കമ്പോണൻ്റ്. കുറച്ചുകൂടെ സിമ്പിളാക്കി പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് കമ്പോണൻ്റ് മീൻസ് ഹൊറിസോണ്ടൽ കമ്പോണൻ്റ്, വൈ കമ്പോണൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെർട്ടിക്കൽ കമ്പോണൻ്റ്. അപ്പോൾ ഒരു ഹൊറിസോണ്ടൽ കമ്പോണൻ്റ് ഉണ്ട്, അതുപോലെ എന്തുകൊണ്ടായിരിക്കും ഒരു വെർട്ടിക്കൽ കമ്പോണൻ്റ് ഉണ്ടായിരിക്കും. ഇനി നമ്മൾ രണ്ടാമത് പറയാൻ പോകുന്നത് ഡിസ്പ്ലേസ്മെൻറ്റ് വെക്ടറിനെ കുറിച്ചാണ്. ഡിസ്പ്ലേസ്മെൻറ്റ് വെക്ടർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദാ ഞാൻ എക്സ് വൈ ആക്സിസുകൾ മാർക്ക് ചെയ്യുന്നു. അതായത് ഒരു ഒബ്ജക്റ്റിൻ്റെ പൊസിഷൻ പി വൺ എന്ന് പറയുന്ന പൊസിഷനിലായിരുന്നു, അതിൻ്റെ കോർഡിനേറ്റ് എക്സ് വൺ വൈ വൺ ആണെന്ന് കരുതാം. ഈ ഒരു പോയിന്റിൽ നിന്ന്, അതായത് ഈ ഒരു പോയിന്റിൽ ഇരുന്ന ഒരു ഒബ്ജക്റ്റ് ഇവിടുന്ന് ട്രാവൽ ചെയ്ത് എവിടെ വരുന്നു എന്ന് കരുതുക, അതായത് ഈ ഒരു പോയിന്റിലേക്ക് എത്തുന്നു എന്ന് കരുതുക. അപ്പോൾ അത് ട്രാവൽ ചെയ്ത പാത്താണ് ഞാൻ ഈ വരച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പി വൺ എന്ന് പറയുന്ന പോയിന്റിൽ നിന്ന് ഈ ഒബ്ജക്റ്റ് ട്രാവൽ ചെയ്ത് പി ടു എന്ന് പറയുന്ന പോയിന്റിലേക്ക് വരുന്നു, അവിടുത്തെ കോർഡിനേറ്റ് ഞാൻ എക്സ് ടു വൈ ടു എന്ന് വിളിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ ഇനിഷ്യൽ പൊസിഷൻ എന്ന് പറയുന്നത് പി വൺ ആണ്, ഫൈനൽ പൊസിഷൻ എന്ന് പറയുന്നത് പി ടു ആണ്. അങ്ങനെയാണെങ്കിൽ ഇനിഷ്യൽ പൊസിഷൻ വെക്റ്റർ എന്ന് പറയുന്നത് ഇതാ ഇതാണ് ആർ വൺ, ഓക്കെ. അതുപോലെ ഫൈനൽ പൊസിഷൻ വെക്റ്റർ എന്ന് പറയുന്നത് ഇതാണ്, ദാറ്റ് ഈസ് ആർ ടു. ഇവിടെ നമുക്കറിയാം ആർ വൺ എന്ന് പറയുന്നത് എക്സ് വൺ ഐ ക്യാപ്പ് പ്ലസ് വൈ വൺ ജെ ക്യാപ്പ് ആണ്. അതുപോലെ ആർ ടു എന്ന് പറയുന്നത് എക്സ് ടു ഐ ക്യാപ്പ് പ്ലസ് വൈ ടു ജെ ക്യാപ്പ് ആണ്. ആർ ടു എന്ന് പറയുന്നത് എക്സ് ടു ഐ ക്യാപ്പ് പ്ലസ് വൈ ടു ജെ ക്യാപ്പ്. അങ്ങനെയാണെങ്കിൽ ഡിസ്പ്ലേസ്മെൻറ്റ് വെക്റ്റർ എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടുന്ന് ഇവിടേക്കുള്ളതാണ്. അതായത് ഇനിഷ്യൽ പൊസിഷനിൽ നിന്ന് ഫൈനൽ പൊസിഷനിലേക്കുള്ള ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസിനെയാണ് നമ്മൾ ഡിസ്പ്ലേസ്മെൻ്റ് എന്ന് പറയുന്നത്. ഇനിഷ്യൽ പൊസിഷൻ പി വൺ, ഫൈനൽ പൊസിഷൻ പി ടു. അപ്പോൾ പി വണ്ണിൽ നിന്ന് പി ടുവിലേക്കുള്ള ഡിസ്പ്ലേസ്മെൻറ്റ് വെക്റ്ററാണ് ഞാൻ ഈ വരച്ചിരിക്കുന്നത്. ദിസ് ഈസ് ഡെൽറ്റ ആർ. അങ്ങനെയാണെങ്കിൽ ഡിസ്പ്ലേസ്മെൻറ്റ് വെക്റ്റർ ഡെൽറ്റ ആർ ഈസ് ഈക്വൽ, നമുക്ക് ഈ ഫിഗറിൽ നിന്ന് മനസ്സിലാകും, ട്രയാങ്കുലർ ലോ ഓഫ് വെക്റ്റർ അഡിഷൻ അനുസരിച്ച് ദ ഈ ഒരു വെക്റ്ററിൻ്റെയും ഈ വെക്റ്ററിൻ്റെയും കൂടെ സം ആണ് ആർ ടു. അതായത് ആർ വൺ പ്ലസ് ഡെൽറ്റ ആർ ആണ് ആർ ടു. അങ്ങനെയാണെങ്കിൽ ആർ ടു മൈനസ് ആർ വൺ ആണ് ഡെൽറ്റ ആർ എന്ന് പറയുന്നത്. ദാറ്റ് ഈസ് ഡെൽറ്റ ആർ നമ്മൾ ചെയ്യുന്ന സമയത്ത് ആർ ടു മൈനസ് ആർ വൺ ചെയ്യണം. അപ്പോൾ നമുക്ക് എക്സ് ടു മൈനസ് എക്സ് വൺ ഇൻറ്റു ഐ ക്യാപ്പ് പ്ലസ് വൈ ടു മൈനസ് വൈ വൺ ഇൻറ്റു ജെ ക്യാപ്പ് എന്ന് കിട്ടും. ദാറ്റ് ഈസ് ഡെൽറ്റ ആർ ഈസ് ഈക്വൽ ടു ഡെൽറ്റ എക്സ് ഐ ക്യാപ്പ് പ്ലസ് ഡെൽറ്റ വൈ ജെ ക്യാപ്പ് എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേസ്മെൻറ്റ് വെക്ടറിനെയും നമ്മൾ നേരത്തെ പൊസിഷൻ്റെ കേസ് പറഞ്ഞതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട കോൺസെപ്റ്റ് ഇതാണ്. നമ്മൾ പൊസിഷൻ്റെ കാര്യത്തിൽ പറഞ്ഞു, ഓരോ ഒബ്ജക്റ്റിൻ്റെ പൊസിഷനെ നമുക്ക് രണ്ടായിട്ട് പറയാം, അല്ലെങ്കിൽ പൊസിഷൻ വെക്ടറിനെ രണ്ടായിട്ട് പറയാം. അതിനൊരു എക്സ് കമ്പോണൻ്റ് ഉണ്ടായിരിക്കും, ഒരു വൈ കമ്പോണൻ്റ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ എക്സ് ഡയറക്ഷനിലൊരു വെക്റ്റർ ക്വാണ്ടിറ്റി വെക്റ്റർ കാണും, വൈ ഡയറക്ഷനിലൊരു വെക്റ്റർ കാണും. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് ടോട്ടൽ ആവുന്നത്.
displacement vector delta x I cap y x direction lola x direction means horizontal direction lola displacement aanu delta y j cap nu parneyyal y direction lola allekil vertical direction lola displacement aanu appo ee rendu displacement gulum kude add cheyapadumbol aanu endayittu mara total aayittu mara appo adu kondu thanne njan veendum cheythu povunnilla ide concept namukku velocity il apply cheyam velocity de equation nu parayunnathu velocity is equal to vx I cap plus vy j cap nu parayam adayith velocity kum etra component gal kaanum rendu component ഒരു x direction ലെ component അതുപോലെ ഒരു y direction ലെ component അഥവാ horizontal component vertical component acceleration എടുത്തു കഴിഞ്ഞാൽ acceleration രണ്ട് component കാണും ax I cap plus ay j cap നമ്മൾ 3 dimension ആണ് പറയുന്നതെങ്കിൽ മൂന്ന് component കൾ വരും നമുക്ക് 2 dimension ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ 2 direction 2 components നെ കുറിച്ച് മാത്രം പറഞ്ഞാൽ മതി അപ്പോൾ നമ്മൾ പറഞ്ഞത് ഈ പ്ലെയിനിലെ മോഷൻ ഒരു മോഷനിലെ പ്ലെയിൻ എന്ന് പറയുന്ന സിറ്റുവേഷനിൽ ഓരോ വെക്റ്റർ ക്വാണ്ടിറ്റിക്ക് നമുക്ക് എത്ര കമ്പോണന്റ്സുകൾ പറയാം രണ്ട് കമ്പോണന്റുകൾ പറയാം അപ്പോൾ ഒബ്ജക്റ്റിന്റെ വെലോസിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പ്ലെയിനിലെ മോഷനകത്ത് ഒരു ഒബ്ജക്റ്റിന്റെ വെലോസിറ്റി എന്ന് പറയുന്നത് അതിന്റെ എക്സ് ഡയറക്ഷനിലെ വെലോസിറ്റിയും വൈ ഡയറക്ഷനിലെ വെലോസിറ്റിയും കൂടെ എന്ത് ചെയ്യപ്പെടുന്നതാണ് ആഡ് ചെയ്യപ്പെടുന്നതാണ് അതായത് രണ്ട് ഡയറക്ഷനിലെയും കൂടെ വെലോസിറ്റി ചേരുമ്പോൾ മാത്രമേ എന്തായിട്ട് മാറൂ ടോട്ടൽ വെലോസിറ്റി ആവൂ അതുപോലെ രണ്ട് ഡയറക്ഷനിലെയും ആക്സിലറേഷൻസ് ചേരുമ്പോഴാണ് ടോട്ടൽ ആക്സിലറേഷൻ ആയിട്ട് മാറുന്നത് ഈ ഒരു കോൺസെപ്റ്റ് എപ്പോഴും മനസ്സിൽ വെച്ചിരിക്കുക ഇതുപയോഗിച്ചുകൊണ്ട് നമ്മുടെ കൈനമാറ്റിക് ഇക്വേഷൻസ് നമുക്കൊന്ന് മോഡിഫൈ ചെയ്യാം നമുക്കറിയാവുന്ന ഇക്വേഷൻസ് ഇതാണ് വി ഇസ് ഈക്വൽ ടു യു പ്ലസ് എ ടി അതുപോലെ എസ് ഇസ് ഈക്വൽ ടു യു ടി പ്ലസ് ഹാഫ് എ ടി സ്ക്വയർ അതുപോലെ വി സ്ക്വയർ ഇസ് ഈക്വൽ ടു യു സ്ക്വയർ പ്ലസ് ടു എ എസ് ഇതാണ് നമ്മുടെ മൂന്ന് ഇക്വേഷൻസ് എന്ന് പറയുന്നത് ഇതിനെ നമുക്ക് ഇതുപോലെ കമ്പോണൻസ് വേസിൽ പറയാം ഹൊറിസോണ്ടൽ ഡയറക്ഷനിൽ പറഞ്ഞാൽ അഥവാ എക്സ് ആക്സിസിൻ്റെ ഡയറക്ഷനിൽ പറഞ്ഞാൽ നമുക്ക് ഈ ഇക്വേഷൻസിനെ വെലോസിറ്റിയുടെ എക്സ് കമ്പോണൻറ്റ് ഇനിഷ്യൽ വെലോസിറ്റിയുടെ എക്സ് കമ്പോണൻറ്റ് ആക്സിലറേഷൻ്റെ എക്സ് കമ്പോണൻറ്റ് ടൈം കാരണം ടൈം എന്ന് പറയുന്നത് സ്കെയിലറാണ് അവിടെ നമ്മൾ കമ്പോണൻറ്റ് നോക്കേണ്ട കാര്യമില്ല അപ്പോൾ ഈ ഇക്വേഷൻ മീൻ ചെയ്യുന്നത് ഫൈനൽ വെലോസിറ്റി ഇൻ എക്സ് ഡയറക്ഷൻ ഇസ് ഈക്വൽ ടു ഇനിഷ്യൽ വെലോസിറ്റി ഇൻ എക്സ് ഡയറക്ഷൻ പ്ലസ് ആക്സിലറേഷൻ ഇൻ എക്സ് ഡയറക്ഷൻ ഇൻറ്റു ടൈം എന്നാണ് മുമ്പോട്ടേക്ക് പോകുമ്പോൾ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് മനസ്സിലാവും അതുപോലെ ഡിസ്പ്ലേസ്മെൻറ്റ് ഇൻ എക്സ് ഡയറക്ഷൻ ഈസ് ഈക്വൽ ടു യു എക്സ് ടി പ്ലസ് ഹാഫ് എ എക്സ് ടി സ്ക്വയർ അതുപോലെ വി എക്സ് സ്ക്വയർ ഈസ് ഈക്വൽ ടു യു എക്സ് സ്ക്വയർ പ്ലസ് ടു എ എക്സ് ഇൻറ്റു എസ് എക്സ് ഓക്കെ ദെൻ വൈ ആക്സിസിൽ നമ്മൾ ഇതിനെ റെപ്രസെൻറ്റ് ചെയ്താൽ അഥവാ വെർട്ടിക്കൽ ഡയറക്ഷൻ നമ്മൾ ഇതിനെ റെപ്രസെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വി വൈ ഇസ് ഈക്വൽ ടു യു വൈ പ്ലസ് എ വൈ ടി എന്ന് എഴുതാം അതുപോലെ എസ് വൈ ഇസ് ഈക്വൽ ടു യു വൈ ടി പ്ലസ് ഹാഫ് എ വൈ ടി സ്ക്വയർ എന്ന് എഴുതാം അതുപോലെ ലാസ്റ്റ് ഇക്വേഷൻ വി വൈ സ്ക്വയർ ഇസ് ഈക്വൽ ടു യു വൈ സ്ക്വയർ പ്ലസ് 2ay into sy. ഇത് ഓരോ ക്വാണ്ടിറ്റിയും എന്താണെന്ന് മനസ്സിലാക്കുക അവിടെ എക്സ് എന്ന് കൊണ്ട് അർത്ഥമാക്കുന്നത് ഏതാണോ ക്വാണ്ടിറ്റി അതിൻ്റെ എക്സ് കമ്പോണൻറ്റ് എന്നാണ് അഥവാ ഹൊറിസോണ്ടൽ കമ്പോണൻറ്റ് വൈ എന്തുകൊണ്ട് അർത്ഥമാക്കുന്നത് ഏതാണോ നമ്മൾ എടുക്കുന്നത് ആ ക്വാണ്ടിറ്റിയുടെ വൈ കമ്പോണൻ്റ് അല്ലെങ്കിൽ വെർട്ടിക്കൽ കമ്പോണൻറ്റ് എന്നാണ് അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് അതായത് നമ്മളീ പറഞ്ഞ ഇത്രയും കോൺസെപ്റ്റ് അറിയാമെങ്കിൽ മാത്രമാണ് നമുക്ക് പ്രൊജക്റ്റിയൽ മോഷൻ വളരെ ക്ലിയർ ആയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ കോൺസെപ്റ്റ് ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാവത്തുള്ളൂ അല്ലെങ്കിൽ നമുക്ക് ഏത് ടൈപ്പ് ഓഫ് പ്രോബ്ലംസും ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് പഠിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ പറഞ്ഞ കോൺസെപ്റ്റ് എന്ന് പറയാൻ ഇത് വെച്ചുള്ള ക്വസ്റ്റ്യൻസും ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാം അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മാക്സിമം അതിൻ്റെ തിയറി പോർഷൻസ് ആയിരിക്കും കൂടുതലും പറയുക പ്രോബ്ലംസ് കുറവായിരിക്കും ചിലപ്പോൾ പ്രോബ്ലംസ് ചെയ്തെന്ന് വരില്ല അടുത്തൊരു വീഡിയോയിൽ തൊട്ടടുത്ത ദിവസം തന്നെ നാളെ തന്നെ നമ്മൾ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യും ആ വീഡിയോയിലായിരിക്കും നമ്മൾ കൂടുതൽ പ്രോബ്ലംസ് എന്ത് ചെയ്യപ്പെടുക ഡിസ്കസ് ചെയ്യപ്പെടുക ഓക്കെ ഇനി ഡെയിലി വീഡിയോസ് ഉണ്ടാവും ഉറപ്പാണ് ഇനി ഒരിക്കലും അതിന് ബ്രേക്ക് ഉണ്ടാവില്ല ഡെയിലി വീഡിയോസ് ഉണ്ടാവും ചിലപ്പോൾ ഒരു ദിവസം വേണം ഇടയ്ക്ക് ബ്രേക്ക് വന്നാലേ ഉള്ളൂ അല്ലെങ്കിൽ മാക്സിമം എല്ലാ ദിവസവും ഈ വീഡിയോസ് ഉണ്ടാവും മാക്സിമം കീം എക്സാം മുമ്പ് തന്നെ നമ്മുടെ പ്ലസ് വൺ പ്ലസ് ടുവിലെ എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ട് പ്രൊജക്റ്റൽ മോഷനിലേക്ക് പോകാം പ്രൊജക്റ്റൽ മോഷനാണ് വളരെ ഇമ്പോർട്ടൻ്റ് പ്രൊജക്റ്റൽ മോഷനിലേക്ക് പോകാം അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പ്രൊജക്റ്റൽ മോഷനാണ് എന്താണ് പ്രൊജക്റ്റൈൽ മോഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ടു ഡയമെൻഷണൽ മോഷനാണ് അതായത് ഇപ്പോൾ ഇത് നമ്മുടെ ഗ്രൗണ്ട് ആണെന്ന് കരുതുക ഓക്കെ അപ്പോൾ ഇത് ഗ്രൗണ്ടിലെ ഏതെങ്കിലും ഒരു പൊസിഷനിൽ നിന്നുകൊണ്ട് നമ്മളൊരു ഒബ്ജക്റ്റിനെ ഒരു പർട്ടിക്കുലർ വെലോസിറ്റിയിലും ഒരു പർട്ടിക്കുലർ ആംഗിളിലും എറിഞ്ഞു കഴിഞ്ഞാൽ അത് പോകുന്ന പാത്ത് ഇതാ ഇങ്ങനെ ആയിരിക്കും അതായത് ഇവിടുന്ന് നമ്മളൊരു പർട്ടിക്കുലർ വെലോസിറ്റിയിൽ ഒരു ഒബ്ജക്റ്റിനെ മുകളിലേക്ക് എറിയുന്നു വി വെലോസിറ്റിയിൽ ഓക്കെ വി വെലോസിറ്റി
making an angle theta with the horizontal. Horizontal we want a u node, initial velocity. Or u velocity ilum theta angle nammal or object ne project cheyunu kerutha appo aa or object travel cheyina aa or path ne anengil adineyanu nammal ennu vilikkya projectile ennu vilikkya manasil ariyavuna karyam allengil ningalku ariyavuna karyam thanne manasil vechirikkya projectile inde path ennu parayunnathu or parabola aayirikkum projectile inde path ennu parayunnathu or parabolic path aayirikkum. Okay, and look. If we have a conductivity, we will predict the projectile case. We will predict the case. We will predict the case. If we have a project, the initial velocity u, theta, and the project angle, that is the case. If we have a particle, the acceleration due to gravity is a is equal to minus g. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അറിയാവുന്നത് അപ്പോൾ ഒരു പ്രൊജക്ടൈൽ മോഷനിലെ നോൺ പാരാമീറ്റേഴ്സ് ഏതൊക്കെയാണെന്ന് വെച്ചുകഴിഞ്ഞാൽ u തീറ്റ ആൻഡ് g ആണ് ഇവിടെ നിന്ന് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് മനസ്സിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചുകഴിഞ്ഞാൽ ഒന്നെന്ന് പറയുന്നത് വെലോസിറ്റി അറ്റ് എ ടൈം t വെലോസിറ്റി അറ്റ് എ ടൈം t അതായത് പ്രൊജക്ട് ചെയ്ത് കുറച്ച് നേരം കഴിയുമ്പോൾ അതിന്റെ വെലോസിറ്റി എത്രയായിരിക്കും വെലോസിറ്റി അറ്റ് എ ടൈം t അതുപോലെ രണ്ടാമത്തെ കാര്യമാണ് ടൈം ഓഫ് ഫ്ലൈറ്റ് ടൈം ഓഫ് ഫ്ലൈറ്റ് അതായത് ഇത് ഫ്ലൈറ്റ് അല്ലെങ്കിൽ ഇത് ഇവിടുന്ന് പ്രൊജക്റ്റ് ചെയ്ത് നേരെ ഇവിടെ എത്താൻ എടുക്കുന്ന ടൈം ദാറ്റ് ഈസ് ടൈം ഓഫ് ഫ്ലൈറ്റ് മൂന്നാമത്തേതാണ് ഹൊറിസോണ്ടൽ റേഞ്ച് സോറി മാക്സിമം ഹൈറ്റ് ആദ്യം പറയാം അല്ലേ മാക്സിമം ഹൈറ്റ് അതായത് ഈ ഒരു പ്രൊജക്റ്റിൽ മാക്സിമം എത്ര ഹൈറ്റ് വരെ ചെല്ലും മാക്സിമം ഹൈറ്റ് ദാറ്റ് ഈസ് എച്ച് എം ടൈം ഓഫ് ഫ്ലൈറ്റ് ടി എഫ് ഓക്കെ ആൻഡ് ലാസ്റ്റ് വൺ horizontal range r ഇത്രയും main ആയിട്ട് നമുക്ക് കൂട പഠിക്കാനായിട്ടുള്ളത് ഒന്ന് ഇത് പ്രൊജക്റ്റ് ചെയ്ത് കഴിഞ്ഞ ഏതൊരു ടൈമിലേയും ഇതിന്റെ വെലോസിറ്റി എത്രയായിരിക്കും രണ്ടാമത്തേത് ടൈം ഓഫ് ഫ്ലൈറ്റ് ദാ ഇവിടുന്ന് ട്രാവൽ ചെയ്ത് ദാ തിരിച്ച് ഇവിടെ എത്താൻ എടുക്കുന്ന ടൈം അതാണ് ടൈം ഓഫ് ഫ്ലൈറ്റ് എന്ന് പറയുന്നത് അടുത്തത് മാക്സിമം ഹൈറ്റ് ആണ് മാക്സിമം ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൊജക്റ്റിൽ എത്ര ഹൈറ്റ് വരെ മാക്സിമം ചെല്ലുന്നു എന്നുള്ള കോൺസെപ്റ്റ് ഇതാണ് മാക്സിമം ഹൈറ്റ് എന്ന് പറയുന്നത് ദെൻ ഹൊറിസോണ്ടൽ റേഞ്ച് അത് എത്ര ദൂരമാണ് ട്രാവൽ ചെയ്തത് ദാ ഇവിടെ മുതൽ ഇവിടെ വരെയുള്ള ഡിസ്റ്റൻസിനെയാണ് നമ്മൾ എന്ന് വിളിക്കുക ഹൊറിസോണ്ടൽ റേഞ്ച് എന്ന് വിളിക്കുക അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കേണ്ടത് ഇതിൻ്റെ ഇക്വേഷൻസ് ഒന്നും കാണാതെ പഠിക്കേണ്ട കാര്യമേ ഇല്ല വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും വേണമെങ്കിൽ ഒരു കാര്യം കൂടെ അഡീഷണൽ ആയിട്ട് പറയുന്നു ഇത് കൂടാതെ ഈ പറഞ്ഞിരിക്കുന്ന നാല് കാര്യങ്ങൾ ഇതാണ് മെയിൻ ആയിട്ടുള്ളത് ഇത് കൂടാതെ നമുക്ക് പൊസിഷൻ ഓഫ് ദ പാർട്ടിക്കിളും കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും പൊസിഷൻ ഓഫ് പാർട്ടിക്കിൾ അതും കൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ പൊസിഷൻ ഓഫ് ബോഡി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും അതും കൂടെ ജസ്റ്റ് ഒന്ന് പറയാം വലിയ ക്വസ്റ്റ്യൻസ് ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല മെയിനായിട്ട് പഠിക്കേണ്ടത് ഈ നാല് കാര്യങ്ങൾ തന്നെയാണ് ഓക്കെ ഇതിൻ്റെ കൂടെ പ്രൊജക്റ്റിലിൻ്റെ ഇക്വേഷനും കൂടെ പറയണം അത് നമുക്ക് അവസാനം പറയാം പ്രൊജക്റ്റിലിൻ്റെ ഇക്വേഷൻ നമുക്ക് അവസാനത്തിലേക്ക് വരാം അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത് ഓക്കെ അല്ലെങ്കിൽ നമുക്ക് അതുകൂടെ പറഞ്ഞു പോകാം അല്ലേ ഇക്വേഷൻ ഓഫ് പ്രൊജക്റ്റിൽ ഇക്വേഷൻ ഓഫ് പ്രൊജക്റ്റിൽ അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം മനസ്സിലാക്കി വെച്ചിരിക്കണം അപ്പോൾ ഇത് മനസ്സിലാക്കാൻ വളരെ സിമ്പിളാണ് അപ്പോൾ ഞാൻ ആദ്യം ടു ഡയമെൻഷണൽ മോഷൻ വെച്ചിട്ട് പ്രൊജക്ടൽ മോഷൻ്റെ കോൺസെപ്റ്റുകൾ ആദ്യം പറയാം അത് കഴിഞ്ഞിട്ട് നമുക്ക് വൺ ഡയമെൻഷണൽ മോഷനുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് ഈ പറഞ്ഞിരിക്കുന്നവയുടെയൊക്കെ ഇക്വേഷൻസ് എഴുതാൻ വളരെ സിമ്പിളായിട്ട് സാധിക്കും എന്തായാലും നമുക്ക് ആദ്യം പ്രൊജക്ടൽ മോഷൻ്റെ ആ ഒരു കോൺസെപ്റ്റുകളിലേക്ക് പോകാം അതായത് പ്രൊജക്ടൈൽ മോഷൻ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു യു എന്ന് പറയുന്ന ഒരു ഇനിഷ്യൽ വെലോസിറ്റിയിലും തീറ്റ എന്ന് പറയുന്ന ഒരു ആംഗിളിലുമാണ് നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുന്നത് അപ്പോൾ നമുക്കവിടെ ആ കമ്പോണൻ്റുകളെ ഒന്ന് മോഡിഫൈ ചെയ്തെടുക്കണം അപ്പോൾ ഞാൻ എന്നെ ഒരു ഗ്രാഫിലേക്ക് മാറ്റുകയാണ് ഇതെന്ന് പറയുന്നത് എക്സ് ആക്സിസ് ആണ് ഇതെന്ന് പറയുന്നത് വൈ ആക്സിസ് ആണ് അപ്പോൾ നമ്മൾ പറയുന്നു ഇതെന്ന് പറയുന്നത് ഹൊറിസോണ്ടൽ ഡയറക്ഷൻ ആണ് ഇതെന്ന് പറയുന്നത് വെർട്ടിക്കൽ ഡയറക്ഷൻ ആണ് ഓക്കെ നമ്മൾ കഴിഞ്ഞ മോഷൻ ഇൻ വൺ ഡയമെഷനിൽ അതായത് തൊട്ട് മുമ്പ് പഠിച്ച ചാപ്റ്ററിൽ അല്ലെങ്കിൽ പോർഷനിൽ നമ്മൾ വെർട്ടിക്കൽ മോഷൻ പഠിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഹൊറിസോണ്ടൽ മോഷൻ ഉണ്ട് അതായത് മോഷൻ ഇൻ എ സ്ട്രേറ്റ് ലൈൻ രണ്ട് പോസിബിലിറ്റി ആണുള്ളത് ഒന്നുകിൽ ഒരു ഒബ്ജക്റ്റ് ട്രാവൽ ചെയ്യുന്നത് ഇങ്ങനെ ദാറ്റ് ഈസ് മോഷൻ ഇൻ എ സ്ട്രേറ്റ് ലൈൻ മോഷൻ ഇൻ വൺ ഡയമെൻഷൻ അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റ് മുകളിലേക്ക് ട്രാവൽ ചെയ്യാം അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റ് എന്ത് ചെയ്യാം താഴേക്ക് ട്രാവൽ ചെയ്യാം അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റിന് ഇങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്യാം ഇതെല്ലാം മോഷനെ സ്ട്രേറ്റ് ലൈൻ ആണ് ദാറ്റ് മീൻസ് വൺ ഡയമെൻഷണൽ മോഷൻ ആണ് നമുക്ക് കുറച്ചും കൂടെ എളുപ്പത്തിന് ഇത് മുകളിലേക്കല്ലേ പ്രൊജക്റ്റ് ചെയ്യുന്നത് അപ്പോൾ നമുക്ക് വെർട്ടിക്കൽ മോഷൻ്റെ കേസ് എടുക്കാം ഓക്കെ വെർട്ടിക്കൽ മോഷൻ്റെ കേസിൽ നോക്കിയിരിക്കുക പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാം വെർട്ടിക്കൽ മോഷൻ വെർട്ടിക്കൽ മോഷൻ ഈ വെർട്ടിക്കൽ മോഷൻ്റെ കേസിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മളൊരു ഒബ്ജക്റ്റിനെ ഒന്നുകിൽ മുകളിലേക്കായിരിക്കും പ്രൊജക്റ്റ് ചെയ്യുക
Vertical motion means നമ്മൾ ഒരു ഒബ്ജക്റ്റിനെ മുകളിലേക്ക് എറിയും ഇവിടെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം ഇത് മുകളിലേക്കാണ് പോകുന്നത് അപ്പോൾ വെലോസിറ്റിയുടെ ഡയറക്ഷൻ എന്ന് പറയുന്നത് ഇങ്ങോട്ടേക്കാണ് ആക്സിലറേഷന്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് താഴേക്കാണ് ദാറ്റ് ഈസ് ജി എന്ന് പറയുന്നത് താഴേക്കാണ് ഇനി രണ്ടാമത്തെ കേസിൽ ഒബ്ജക്റ്റ് ഡൗൺവേർഡ് മോഷനിലാണ് എങ്കിൽ അവിടെ വെലോസിറ്റിയുടെ ഡയറക്ഷൻ താഴേക്കാണ് ആക്സിലറേഷന്റെ ഡയറക്ഷനും താഴേക്കാണ് എന്ന് പറഞ്ഞാൽ ഇവിടെ ആക്സിലറേഷൻ സോറി വെലോസിറ്റിയും ആക്സിലറേഷനും തമ്മിൽ മേക്ക് ചെയ്യുന്ന ആംഗിൾ 180 ഡിഗ്രിയാണ് ഇവിടുത്തെ കേസിൽ തീറ്റ എന്ന് പറയുന്നത് 0 ഡിഗ്രിയാണ് അതായത് വെർട്ടിക്കൽ മോഷനിൽ വെലോസിറ്റിയുടെ ഡയറക്ഷനും ആക്സിലറേഷന്റെ ഡയറക്ഷനും എന്തായിരിക്കും പാരലലോ ആന്റി പാരലലോ ആയിരിക്കും അതായത് തമ്മിലുള്ള ആംഗിൾ 180യോ 0യോ ആയിരിക്കും 180യോ 0യോ ആയിരിക്കും എന്നാൽ ഇവിടുത്തെ ഒരു കേസിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇവിടുത്തെ ഒരു കേസിലേക്ക് വരികയാണെങ്കിൽ അതായത് ഇപ്പോൾ ആക്സിലറേഷൻ ഇങ്ങോട്ടേക്ക് നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുന്നത് ഇങ്ങോട്ടേക്ക് ഇത് ഇനീഷ്യൽ വെലോസിറ്റി ഇത് ആക്സിലറേഷൻ അതായത് തീറ്റ എന്ന് പറയുന്നത് നോട്ട് ഈക്വൽ ടു 0 ആണ് തീറ്റ എന്ന് പറയുന്നത് നോട്ട് ഈസ് ഈക്വൽ ടു 180 ആണ് ഈ ഒരു സിറ്റുവേഷനിലാണ് ആ ഒബ്ജക്റ്റ് പരാബോളിക് പാത്ത് അറ്റൈൻ ചെയ്യുന്നത് ഈ ഒരു സിറ്റുവേഷനിൽ അതായത് വെലോസിറ്റിയും ആക്സിലറേഷനും 180യോ 0യോ വരുന്ന കേസിൽ പാർട്ടിക്കിൾ ട്രാവൽ ചെയ്യുന്നത് സ്ട്രേറ്റ് ലൈൻ പാത്തിലായിരിക്കും അതായത് മോഷനിൻ സ്ട്രേറ്റ് ലൈൻ ആയിരിക്കും സ്ട്രേറ്റ് ലൈൻ പാത്തിലായിരിക്കും എന്ത് ചെയ്യുക ട്രാവൽ ചെയ്യുക ഇനി മറിച്ച് ജിയും അതായത് ആക്സിലറേഷനും വെലോസിറ്റിയും തമ്മിൽ മേക്ക് ചെയ്യുന്ന ആംഗിൾ ഇത് രണ്ടും അല്ല എങ്കിൽ അതായത് 0യും 180യും അല്ല എങ്കിൽ അവിടെ ആ പാർട്ടിക്കിൾ പോകുന്നത് ഒരു പാരാബോളിക് പാത്തിലായിരിക്കും ഇതാണ് നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കേണ്ട കാര്യം അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ നമുക്ക് തരുന്ന ഒരു ക്വസ്റ്റ്യൻ പ്രൊജക്റ്റൈൽ മോഷൻ്റെ ആണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ ഈ ഒരു മെത്തേഡ് ധാരാളമാണ് ഓക്കെ നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ മോഷനിനെ സ്ട്രേറ്റ് ലൈൻ ആണോ പ്രൊജക്റ്റൈൽ മോഷനാണോ എന്ന് അറിയാൻ എളുപ്പമാണ് അവിടുത്തെ ഇനീഷ്യൽ വെലോസിറ്റി നോക്കുക ആ ഇനീഷ്യൽ വെലോസിറ്റിയും അവിടുത്തെ ആക്സിലറേഷനും മെജോറിറ്റി ഓഫ് കേസിലും ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ആയിരിക്കും ആ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയും തമ്മിൽ മേക്ക് ചെയ്യുന്ന ആംഗിൾ 0യോ 180യോ ആണെങ്കിൽ നമുക്കത് വെർട്ടിക്കൽ മോഷനായിട്ട് കൺസിഡർ ചെയ്തുകൊണ്ട് ആ രീതിയിൽ ചെയ്തു പോകാം ദാറ്റ് മീൻസ് മോഷൻ ഇൻ വൺ ഡയമെൻഷൻ നമ്മൾ മുമ്പ് ചെയ്ത രീതിയിൽ ചെയ്തു പോകാം ഇനി മറിച്ച് അവർ തമ്മിലുള്ള ആംഗിൾ 0യോ 180യോ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് കോൺസെപ്റ്റ് ചെയ്യണം പ്രൊജക്റ്റൈൽ മോഷൻ്റെ കോൺസെപ്റ്റിലേക്ക് ചെയ്യണം അപ്പോൾ പ്രൊജക്റ്റൈൽ മോഷൻ്റെ കോൺസെപ്റ്റ് ചെയ്യുന്നു എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു പാർട്ടുകൾ പോകുന്നത് ഈ ഒരു പ്ലെയിനിലാണ് അതായത് നമ്മുടെ ഒബ്ജക്റ്റ് ട്രാവൽ ചെയ്യുന്നത് എക്സ് വൈ എന്ന് പറയുന്ന ഒരു പ്ലെയിനിലാണ് ആ ഒരു മോഷനെ നമ്മൾ രണ്ടായിട്ട് തന്നെ സ്പ്ലിറ്റ് ചെയ്യാൻ പോവാണ് അതായത് ടു ഡയമെൻഷണൽ മോഷനെ നമ്മൾ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നു നേരത്തെ നമ്മൾ വെലോസിറ്റി ആക്സിലറേഷൻ ഡിസ്പ്ലേസ്മെൻ്റ് ഒക്കെ പറഞ്ഞതുപോലെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നു എക്സ് ഡയറക്ഷനിലെ മോഷനും വൈ ഡയറക്ഷനിലെ മോഷനെന്നും കുറച്ചും കൂടെ ക്ലിയറായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഹൊറിസോണ്ടൽ മോഷനെന്നും വെർട്ടിക്കൽ മോഷനെന്നും നമ്മൾ എന്ത് ചെയ്യാണ് സ്പ്ലിറ്റ് ചെയ്യാം അതായത് ഒരു പ്രൊജക്റ്റൈൽ മോഷൻ എന്ന് പറഞ്ഞാൽ അത് ഹൊറിസോണ്ടൽ മോഷൻ്റെയും ഹൊറിസോണ്ടൽ മോഷൻ പ്ലസ് വെർട്ടിക്കൽ മോഷൻ ആയിരിക്കും പ്രൊജക്റ്റൈൽ മോഷൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്ന് പറയുന്നത് എന്താണ് ഹൊറിസോണ്ടൽ മോഷൻ പ്ലസ് എന്താണ് വെർട്ടിക്കൽ മോഷനാണ് രണ്ടും കൂടെ ചേർന്നൊരു എഫക്റ്റ് ആണ് ആർക്കുള്ളത് പ്രൊജക്റ്റൈൽ മോഷന് ഉള്ളത് ഫസ്റ്റ് നമ്മൾ ഈ ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കാം ഇനി നമുക്ക് നേരെ കോൺസെപ്റ്റിലേക്ക് കാര്യങ്ങളിലേക്ക് വരാം അതായത് നമ്മൾ വെർട്ടിക്കൽ മോഷനും ഹൊറിസോണ്ടൽ മോഷനുമായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് മാറ്റണമെന്ന് പറഞ്ഞു അപ്പോൾ നോക്കുക ഞാൻ ദാ ഇവിടുന്ന് ഒരു ഒബ്ജക്റ്റിനെ പ്രൊജക്റ്റ് ചെയ്തു അതായത് ഇവിടെ വന്ന് വീഴുകയാണ് അപ്പോൾ ഞാൻ ഇവിടുന്ന് പ്രൊജക്റ്റ് ചെയ്ത വെലോസിറ്റിയാണ് ഞാൻ ഈ മാർക്ക് ചെയ്തിരിക്കുന്നത് സോറി പ്രൊജക്റ്റ് ചെയ്ത വെലോസിറ്റിയാണ് ഞാൻ ഈ മാർക്ക് ചെയ്യുന്നത് യു എന്ന് പറയുന്നത് പ്രൊജക്റ്റ് ചെയ്ത ആംഗിൾ തീറ്റയുമാണ് അപ്പോൾ ഇവിടെ ഇനീഷ്യൽ വെലോസിറ്റി എന്ന് പറയുന്നത് യു ആണ് ഓക്കെ ഓൺലോ ടോട്ടൽ വെലോസിറ്റി എന്ന് പറയുന്നതാണ് യു ആണ് നമ്മൾ പറഞ്ഞു മോഷനെ ടു ഡയമെൻഷനിൽ നമുക്ക് ഏത് വെക്ടറിനെയും രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം അപ്പോൾ നമുക്ക് ഇനീഷ്യൽ വെലോസിറ്റിക്കും രണ്ട് കമ്പോണൻറ്റുകളാക്കാൻ പറ്റും അതായത് ഇനീഷ്യൽ വെലോസിറ്റി യു എന്നുള്ളതിന് എനിക്ക് എങ്ങനെ എഴുതാം യു എക്സ് ഐ ക്യാപ്പ് പ്ലസ് യു വൈ ജെ ക്യാപ്പ് എന്ന് എഴുതാം എന്ന് പറഞ്ഞാൽ യുവിന് എക്സ് ഡയറക്ഷനിലും ഒരു വെലോസിറ്റി ഉണ്ടായിരിക്കും വൈ ഡയറക്ഷനിലും ഒരു വെലോസിറ്റി ഉണ്ടാവും ഇതാണ് യു എക്സ് ഇതാണ് യു വൈ അവിടെ നമുക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റും യു എക്സ് എന്ന് പറയുന്നത് യു കോസ് തീറ്റയാണ് യു വൈ എന്ന് പറയുന്നത് യു സൈൻ തീറ്റയാണ് കാരണം ആംഗിളിനോട് ചേർന്ന് വരുന്ന കമ്പോണൻറ്റ് കോസ് കമ്പോണൻറ്റും ഓപ്പോസിറ്റ് കിടക്കുന്ന കമ്പോണൻ്റ് സൈൻ കമ്പോണൻറ്റുമാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അപ്പോൾ ആ ഒരു കോൺസെപ്റ്റ് വെച്ചുകൊണ്ട് നമുക്ക് പറയാം ഇനീഷ്യൽ വെലോസിറ്റി ഇൻ എക്സ് ഡയറക്ഷൻ അല്ലെങ്കിൽ ഇനീഷ്യൽ വെലോസിറ്റി ഇൻ ഹൊറിസോണ്ടൽ ഡയറക്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ യു കോസ് തീറ്റ ഇനീഷ്യൽ വെലോസിറ്റി ഇൻ വെർട്ടിക്കൽ ഡയറക്ഷൻ അല്ലെങ്കിൽ ഇനീഷ്യൽ വെലോസിറ്റി ഇൻ വൈ ഡയറക്ഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യു സൈൻ തീറ്റ എന്ന് പറഞ്ഞാൽ ഇനീഷ്യൽ വെലോസിറ്റിയെ ഞാൻ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തു ഏതൊക്കെയായിട്ട് ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും
ഇനി ആക്സിലറേഷന്റെ കേസിലേക്ക് വരാം ഇവിടെ നമുക്കറിയാം ഒരേ ഒരു ആക്സിലറേഷനേ ഉള്ളൂ വെർട്ടിക്കൽ ഡയറക്ഷനിൽ താഴേക്കാണ് നെഗറ്റീവ് x x y ഡയറക്ഷൻ ആണ് അതുകൊണ്ട് മൈനസ് g എന്ന് കൊടുക്കുന്നു അവിടെ നമുക്ക് എഴുതാൻ പറ്റും a y എന്ന് പറയുന്നത് മൈനസ് g ആണ് നെഗറ്റീവ് y ഡയറക്ഷൻ ആയതുകൊണ്ട് മൈനസ് g അതായത് ആക്സിലറേഷൻ ഇൻ y ഡയറക്ഷൻ എന്ന് പറയുന്നത് മൈനസ് g ആണ് ആൻഡ് ആക്സിലറേഷൻ ഇൻ x ഡയറക്ഷൻ എന്ന് പറയുന്നത് 0 ആണ് കാരണം വെർട്ടിക്കൽ ആയിട്ട് മാത്രമേ ആക്സിലറേഷൻ ഉള്ളൂ ഹൊറിസോണ്ടൽ ആയിട്ട് ആക്സിലറേഷൻ ഇല്ല ഈ രണ്ട് കാര്യങ്ങൾ അതായത് നമ്മൾ ഈ പറഞ്ഞ ഇനിഷ്യൽ വെലോസിറ്റിയുടെയും ഈ ആക്സിലറേഷന്റെയും കോൺസെപ്റ്റ് കൃത്യമായിട്ട് അറിയാമെങ്കിൽ ആ ഒരു ഐഡിയ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പ്രൊജക്റ്റലുമായി ബന്ധപ്പെട്ട് വരുന്ന ഏത് ക്വസ്റ്റ്യൻസും എന്ത് ചെയ്യാൻ പറ്റും സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും അപ്പോൾ പറഞ്ഞ കോൺസെപ്റ്റ് ഇതാണ് ഇനിഷ്യൽ വെലോസിറ്റിയെ നമ്മൾ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തു ഹൊറിസോണ്ടൽ കമ്പോണന്റ് എന്നും വെർട്ടിക്കൽ കമ്പോണന്റ് എന്നും അതുപോലെ തന്നെ ആക്സിലറേഷനെ നമ്മൾ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തു വെർട്ടിക്കൽ കമ്പോണന്റ് എന്നും ഹൊറിസോണ്ടൽ കമ്പോണന്റ് എന്നും അവിടെ നമുക്ക് മനസ്സിലാക്കുക ഹൊറിസോണ്ടൽ കമ്പോണന്റ് ഓഫ് ഇനിഷ്യൽ വെലോസിറ്റി യു കോസ് തീറ്റ വെർട്ടിക്കൽ കമ്പോണന്റ് ഓഫ് ഇനിഷ്യൽ വെലോസിറ്റി യു സൈൻ തീറ്റ ഹൊറിസോണ്ടൽ കമ്പോണന്റ് ഓഫ് ആക്സിലറേഷൻ 0 വെർട്ടിക്കൽ കമ്പോണന്റ് ഓഫ് ആക്സിലറേഷൻ മൈനസ് ജി അപ്പോൾ പ്രൊജക്റ്റൈൽ മോഷന്റെ രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു അതായത് ഇനിഷ്യൽ വെലോസിറ്റി ഇൻ എക്സ് ഡയറക്ഷൻ ഏകമെന്ന് നോക്കുക ഹൊറിസോണൽ ഡയറക്ഷൻ നോക്കുക അപ്പോൾ ഇനിഷ്യൽ വെലോസിറ്റി ഇൻ എക്സ് ഡയറക്ഷൻ എന്ന് പറയുന്നത് യു കോസ് തീറ്റയാണ് അതുപോലെ ഇനിഷ്യൽ വെലോസിറ്റി ഇൻ വെർട്ടിക്കൽ ഡയറക്ഷൻ എന്ന് പറയുന്നത് യു സൈൻ തീറ്റയാണ് അപ്പോൾ നമ്മൾ പറഞ്ഞത് ആക്സിലറേഷൻ ഇൻ എക്സ് ഡയറക്ഷൻ എന്ന് പറയുന്നത് 0 ആണ് ആക്സിലറേഷൻ ഇൻ വൈ ഡയറക്ഷൻ എന്ന് പറയുന്നത് മൈനസ് ജി ആണ് ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത് അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് വെച്ചുകൊണ്ടാണ് നമ്മളിനി ബാലൻസ് കാര്യങ്ങൾ പറയാനായിട്ട് പോകുന്നത് അപ്പോൾ നമ്മൾ പറഞ്ഞ ഒന്നാമത്തെ കാര്യം വെലോസിറ്റി ആഫ്റ്റർ എ ടൈം ടി വെലോസിറ്റി ആഫ്റ്റർ എ ടൈം ടി ടി ടൈം കഴിയുമ്പോഴുള്ള വെലോസിറ്റി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് നമ്മൾ പറയുന്നത് അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു മോഷനിനെ പ്ലെയിൻ വരുമ്പോൾ അല്ലെങ്കിൽ ടു ഡയമെൻഷൻ്റെ കേസിലേക്ക് വരുമ്പോൾ വെലോസിറ്റിക്ക് രണ്ട് കമ്പോണൻറ്റുകളുണ്ട് അതായത് ഇവിടെയുമുണ്ട് യു കോസ് തീറ്റ എന്ന് പറയുന്നൊരു കമ്പോണൻറ്റും യു സൈൻ തീറ്റ എന്ന് പറയുന്നൊരു കമ്പോണൻറ്റും അഥവാ ഈ വെലോസിറ്റിയെ നമ്മൾ ടോട്ടലായിട്ട് എഴുതി കഴിഞ്ഞാൽ ഇതിൻ്റെ ടോട്ടൽ വാല്യൂ എന്ന് പറയുന്നത് യു എന്ന് പറയുന്ന വെലോസിറ്റി വെക്റ്റർ എന്ന് പറയുന്നത് യു കോസ് തീറ്റ ഐ ക്യാപ്പ് പ്ലസ് യു സൈൻ തീറ്റ ജെ ക്യാപ്പ് ആണ് എക്സ് ഡയറക്ഷനിലെ കമ്പോണൻ്റ് യു കോസ് തീറ്റ ഇൻറ്റു വൈ ക്യാപ്പ് പ്ലസ് യു സൈൻ തീറ്റ ജെ ക്യാപ്പ് ആണ് ഇവിടുത്തെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ആക്സിലറേഷൻ ഈസ് ഈക്വൽ ടു എ എക്സിന് പകരം 0 ആണ് അപ്പോൾ 0 ഐ ക്യാപ്പ് അതുപോലെ മൈനസ് ജി ജെ ക്യാപ്പ് ഇതാണ് ആക്സിലറേഷൻ എന്ന് പറയുന്നത് അപ്പോൾ ഇതുപോലെ തന്നെയാണ് ടി ടൈം കഴിയുമ്പോഴുള്ള വെലോസിറ്റിയും അതായത് ടി ടൈം ഒരു കുറച്ച് ടൈം സമയം കഴിയുമ്പോൾ വെലോസിറ്റിക്ക് അവിടെ രണ്ട് കമ്പോണൻറ്റുകൾ കാണും ഒരു എക്സ് കമ്പോണൻറ്റും കാണും ഒരു വൈ കമ്പോണൻറ്റും കാണും ഓക്കെ അതിലെ എക്സ് കമ്പോണൻ്റിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് നമ്മുടെ വി എക്സിൻ്റെ ഇക്വേഷൻ വി എക്സ് ഇസ് ഈക്വൽ ടു യു എക്സ് പ്ലസ് എ എക്സ് ടി എക്സ് ടി എന്ന് പറയുന്ന ഇക്വേഷൻ നമ്മൾ ഉപയോഗിച്ചാൽ യു എക്സിന് പകരം നമുക്ക് യു കോസ് തീറ്റ എന്ന് കൊടുക്കാം നമ്മുടെ ഇക്വേഷൻ ഇതായിരുന്നു വി എക്സ് ഇസ് ഈക്വൽ ടു യു എക്സ് പ്ലസ് എ എക്സ് ടി ഇതാണ് നമ്മുടെ ഇക്വേഷൻ അപ്പോൾ നമുക്കവിടെ ഇക്വേഷൻ കിട്ടുന്നത് വി എക്സ് ഇസ് ഈക്വൽ ടു യു കോസ് തീറ്റ പ്ലസ് എ എക്സ് 0 ആയതുകൊണ്ട് പിന്നീട് അങ്ങോട്ട് ടേം ഇല്ല അപ്പോൾ നമ്മുടെ വെലോസിറ്റി എന്ന് പറയുന്നത് എന്ത് തന്നെയാണ് യു കോസ് തീറ്റ തന്നെയാണ് ഇവിടുന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം ഹൊറിസോണ്ടൽ ഡയറക്ഷനിലെ വെലോസിറ്റി എന്ന് പറയുന്നത് തുടക്കത്തിൽ എത്രയായിരുന്നു യു കോസ് തീറ്റ ആയിരുന്നു ഇപ്പോഴും എത്ര തന്നെയാണ് യു കോസ് തീറ്റ തന്നെയാണ് അതായത് ഹൊറിസോണ്ടൽ ഡയറക്ഷനിൽ വെലോസിറ്റി എന്താണ് കോൺസ്റ്റൻ്റ് ആണ് അപ്പോൾ എല്ലായ്പ്പോഴും ഹൊറിസോണ്ടൽ ഡയറക്ഷനിൽ എന്തുണ്ടായിരിക്കും വെലോസിറ്റി ഉണ്ടായിരിക്കും രണ്ടാമത്തത് വെലോസിറ്റി ഇൻ വെർട്ടിക്കൽ ഡയറക്ഷൻ യു സൈൻ തീറ്റ മൈനസ് ജി ടി ആയിരിക്കും വെലോസിറ്റി ഇൻ വെർട്ടിക്കൽ ഡയറക്ഷൻ എന്ന് പറയുന്നത് യു സൈൻ തീറ്റ മൈനസ് ജി ക്യാപ്പ് ആണ് അങ്ങനെയാണെങ്കിൽ ടോട്ടൽ വെലോസിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വന്നാൽ എങ്ങനെയാണെന്ന് അറിയാം എങ്ങനെയാണ് വി വൈ ഇസ് ഈക്വൽ ടു യു വൈ പ്ലസ് എ വൈ ടിയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോഴും നമുക്ക് ഇങ്ങനെ കിട്ടുക വി വൈ ഇസ് ഈക്വൽ ടു യു സൈൻ തീറ്റ മൈനസ് ജി ടി അതായത് ഓവറോൾ വെലോസിറ്റി എന്താണെന്ന് ചോദിച്ചാൽ വി ഇസ് ഈക്വൽ ടു വി എക്സ് ഐ ക്യാപ്പ് പ്ലസ് വി വൈ ജെ ക്യാപ്പ് ആണ് ഇതിൽ വി എക്സ് ഐ ക്യാപ്പ് എന്ന് പറയുന്ന കമ്പോണൻ്റ് അതായത് ഹൊറിസോണ്ടൽ കമ്പോണൻ്റ് കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കും വി വൈ ജെ ക്യാപ്പ് അഥവാ വെർട്ടിക്കൽ കമ്പോണൻ്റ് എന്ന് പറയുന്നത് വേരി ചെയ്തുകൊണ്ടേയിരിക്കും അപ്പോൾ അതാണ് നമ്മുടെ ഇക്വേഷൻ എന്ന് പറയുന്നത് വി വൈ ഇസ് ഈക്വൽ ടു യു സൈൻ തീറ്റ മൈനസ് ജി ടി അപ്പോൾ ഇതിൻ്റെ ഒരു വെലോസിറ്റിയുടെ വേരിയേഷൻ എങ്ങനെയായിരിക്കും എന്ന് നോക്കാം വെലോസിറ്റിയുടെ വേരിയേഷൻ അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കേസ് ആലോചിക്കാം അതായത് നമ്മളൊരു ഒബ്ജക്റ്റിനെ പ്രൊജക്റ്റ് ചെയ്യുകയാണ് ഒബ്ജക്റ്റ് ട്രാവൽ ചെയ്യുന്നത് ഇങ്ങനെയാണ് ഇതാണ് നമ്മുടെ ഒബ്ജക്റ്റിൻ്റെ പാത്ത്
അപ്പോൾ നമ്മൾ ഏത് സിറ്റുവേഷൻ എടുത്താലും അതായത് നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുന്ന ഈ ഒരു ഇനിഷ്യൽ സിറ്റുവേഷൻ എടുത്തു കഴിഞ്ഞാൽ ദാ ഇവിടെ രണ്ട് കമ്പോണന്റുകൾ കാണും യു എക്സ് എന്ന് പറയുന്ന ഒരു കമ്പോണന്റും യു വൈ എന്ന് പറയുന്ന ഒരു കമ്പോണന്റും പിന്നീടുള്ള ഓരോ സമയത്തും ഇവിടെ രണ്ട് കമ്പോണന്റുകൾ കാണും ഇങ്ങോട്ടേക്ക് ഒരു കമ്പോണന്റ് വി എക്സ് ഇങ്ങോട്ടേക്ക് ഒരു കമ്പോണന്റ് വി വൈ ഇവിടെ എത്തുമ്പോഴും കാണും ഇങ്ങോട്ടേക്ക് ഒരു കമ്പോണന്റ് വി എക്സ് ഇങ്ങോട്ടേക്ക് ഒരു കമ്പോണന്റ് വി വൈ അതുപോലെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പൊസിഷനിൽ എത്തുമ്പോൾ ദാ ഇങ്ങോട്ടേക്ക് ഒരു കമ്പോണന്റ് ഉണ്ടായിരിക്കും ദാറ്റ് ഈസ് വി എക്സ് ആൻഡ് വി വൈ എന്ന് പറയുന്നത് സീറോ ആയിരിക്കും കാരണം മാക്സിമം ഹൈറ്റിൽ എത്തുമ്പോൾ വെലോസിറ്റി എന്തായിട്ട് മാറും സീറോ ആയിട്ട് മാറും അത് കഴിഞ്ഞ് വീണ്ടും താഴേക്ക് വരുമ്പോൾ ഇവിടെ ഒരു കമ്പോണന്റ് ഉണ്ട് ഇങ്ങോട്ടേക്ക് വി എക്സ് നേരെ താഴേക്ക് വി വൈ ഇവിടെ എത്തുമ്പോൾ വീണ്ടും ഇങ്ങോട്ടേക്ക് വി എക്സ് നേരെ താഴേക്ക് വി വൈ അപ്പോൾ ഇങ്ങനെയാണ് വെലോസിറ്റിയുടെ കമ്പോണന്റ് വേരി ചെയ്യുന്നത് ഓക്കെ കമ്പോണൻസ് ആണ് നമ്മളിവിടെ വരച്ചിരിക്കുന്നത് ഓവറോൾ വെലോസിറ്റി നമ്മൾ പറയുകയാണെങ്കിൽ ഇവിടുത്തെ വെലോസിറ്റി വി ഇങ്ങോട്ട് ഇവിടെ എത്തുമ്പോൾ വെലോസിറ്റി ഇങ്ങോട്ട് ഇവിടെ എത്തുമ്പോൾ വെലോസിറ്റി ഇങ്ങോട്ട് ഇവിടുത്തെ വെലോസിറ്റി വി എക്സ് മാത്രമേ ഉള്ളൂ ഇവിടെ എത്തുമ്പോൾ വെലോസിറ്റി താഴേക്കാവും ഇവിടെ എത്തുമ്പോഴും വെലോസിറ്റി താഴേക്കാവും എന്ന് പറയാൻ നമ്മുടെ ഇക്വേഷനിൽ നിന്ന് മനസ്സിലാകും എക്സ് ഡയറക്ഷനിൽ അല്ലെങ്കിൽ ഹൊറിസോണ്ടൽ കമ്പോണൻ്റ് ഓഫ് വെലോസിറ്റി എന്ന് പറയുന്നത് എപ്പോഴും കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കും എല്ലാ സമയത്തും അത് വി എക്സ് എന്നാണ് വെർട്ടിക്കൽ കമ്പോണൻ്റ് ഓഫ് വെലോസിറ്റി ടൈമിനനുസരിച്ച് വേരി ചെയ്തുകൊണ്ടേയിരിക്കും യു സൈൻ തീറ്റ മൈനസ് ജി ടി എന്ന് പറയുന്ന ഇക്വേഷൻ അനുസരിച്ച് മുകളിലേക്ക് പോകുമ്പോൾ വെലോസിറ്റി കുറഞ്ഞ് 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 പോയി ഏറ്റവും ടോപ്പിലെത്തുമ്പോൾ വെലോസിറ്റി സീറോ ആയിട്ട് മാറും അതിനുശേഷം എങ്ങോട്ടേക്ക് വരും താഴേക്ക് വരും അപ്പോൾ ടോട്ടൽ വെലോസിറ്റി അറ്റ് മാക്സിമം ഹൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് വി എക്സ് ആണ് ടോട്ടൽ വെലോസിറ്റി അറ്റ് മാക്സിമം ഹൈറ്റ് എന്താണെന്ന് ചോദിച്ചാൽ അത് എന്ത് തന്നെയാണ് ഇനിഷ്യൽ വെലോസിറ്റി ഇൻ ഹൊറിസോണ്ടൽ ഡയറക്ഷൻ അഥവാ വെർട്ടിക്കൽ വെലോസിറ്റി ഇൻ ഹൊറിസോണ്ടൽ ഡയറക്ഷൻ എന്ന് പറയുന്ന അതേ വാല്യൂ തന്നെയാണ് അതായത് യു കോസ് തീറ്റ തന്നെയാണ് മാക്സിമം ഹൈറ്റിൽ സീറോ ആകുന്നത് വെർട്ടിക്കൽ കമ്പോണൻ്റ് ഓഫ് വെലോസിറ്റി മാത്രമായിരിക്കും ഓർത്ത് വെച്ചിരിക്കുക മാക്സിമം ഹൈറ്റിൽ നമുക്ക് മുമ്പോട്ടേക്ക് പോകുമ്പോൾ വേണ്ടി വരും മാക്സിമം ഹൈറ്റിൽ വെലോസിറ്റി ഇൻ വെർട്ടിക്കൽ ഡയറക്ഷൻ എന്ന് പറയുന്നത് എന്തായിട്ട് മാറും സീറോ ആയിട്ട് മാറും പക്ഷേ ഹൊറിസോണ്ടൽ കമ്പോണൻ്റ് ഓഫ് വെലോസിറ്റി വാല്യൂ ഉണ്ടായിരിക്കും അതുകൊണ്ട് തന്നെ മാക്സിമം ഹൈറ്റിൽ ടോട്ടൽ വെലോസിറ്റി സീറോ അല്ല ഇനി പ്രൊജക്റ്റൈൽ മോഷൻ അല്ല നമ്മൾ വെർട്ടിക്കലായിട്ടാണ് ഒബ്ജക്റ്റിനെ മുകളിലേക്ക് ത്രോൺ ചെയ്യുന്നതെങ്കിൽ മുകളിലേക്ക് ഒരു വസ്തു പാർട്ടികൾ പോവുകയാണ് അപ്പോൾ അവിടെ വെർട്ടിക്കൽ കമ്പോണൻറ്റുകൾ മാത്രമേ ഉള്ളൂ ഹൊറിസോണ്ടൽ കമ്പോണൻ്റ് ഇല്ല അതുകൊണ്ട് മാക്സിമം ഹൈറ്റിലെ ടോട്ടൽ വെലോസിറ്റി സീറോ ആയിരിക്കും ഓക്കെ ദെൻ പൊസിഷൻ കണ്ടുപിടിക്കണം അതായത് നമ്മളിപ്പോൾ ഓരോ ടൈമിലെയും വെലോസിറ്റിയുടെ കേസ് പറഞ്ഞു ഇനി ഇതുപോലെ നമുക്ക് തന്നെ പൊസിഷനും കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും അതായത് പൊസിഷൻ അറ്റ് എ ടൈം ടി അതായത് നമ്മുടെ പാർട്ടിക്കിളിൻ്റെ പൊസിഷൻ അറ്റ് എ ടൈം ടി അതായത് നമ്മൾ പ്രൊജക്റ്റ് ചെയ്ത് കഴിഞ്ഞ് ടി ടൈമിൽ അതിൻ്റെ പൊസിഷൻ എങ്ങനെയായിരിക്കും അതിന് ഇക്വേഷൻ നമുക്കറിയാം എസ് എക്സ് ഇസ് ഈക്വൽ ടു യു എക്സ് ടി ആണ് അപ്പോൾ യു കോസ് തീറ്റ ടി പ്ലസ് ഹാഫ് എ എക്സ് ടി സ്ക്വയർ ആണ് എ എക്സ് സീറോ ആയതുകൊണ്ട് നമുക്കത് എഴുതണ്ട അതുപോലെ എസ് വൈ എന്ന് പറയുന്നത് യു സൈൻ തീറ്റ ടി മൈനസ് ഹാഫ് ജി ടി സ്ക്വയർ എന്ന് കിട്ടും ഇത് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ കൈനമാറ്റിക് ഇക്വേഷൻ്റെ സെക്കൻഡ് ഇക്വേഷൻസ് എടുത്താൽ മതി ഏതാണ് എസ് ഇസ് ഈക്വൽ ടു യു പ്ലസ് എ ടി എന്ന് പറയുന്ന ഇക്വേഷനെ കമ്പോണൻ്റ് ഫോമിൽ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കിട്ടും അപ്പോൾ ഇവിടെ തരത്തിൽ കിട്ടിയിരിക്കുന്ന ഡിസ്പ്ലേസ്മെൻ്റ് ആണ് ത്രോൺ ചെയ്യുന്ന പൊസിഷൻ അതായത് ഇതെന്ന് പറയുന്നത് അതായത് ഇവിടുത്തെ കേസിൽ എസ് എക്സ് എന്താണെന്ന് ചോദിച്ചാൽ അത് എക്സ് മൈനസ് എക്സ് അല്ലെങ്കിൽ എക്സ് ടു മൈനസ് എക്സ് വൺ ആണ് എസ് വൈ എന്ന് പറയുന്നത് അത് വൈ ടു മൈനസ് വൈ വൺ ആണ് ഈ എക്സ് വണ്ണും എന്താ എസ് വൈ വണ്ണും എന്താണെന്ന് വെച്ചാൽ അതായത് എക്സ് വൺ വൈ വൺ എന്ന് പറയുന്ന വാല്യൂസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ ഇനിഷ്യൽ പൊസിഷൻ എന്ന് പറയുന്നത് ഇനിഷ്യൽ പൊസിഷൻ നമ്മുടെ ഒറിജിനിൽ നിന്നാണ് ത്രോൺ ചെയ്യുന്നതെങ്കിൽ ആ പൊസിഷൻ സീറോ സീറോയാണ് അപ്പോൾ നമുക്ക് എസ് എക്സിനും എസ് വൈക്ക് പകരം എന്തും തന്നെ കൊടുക്കാം വൈ എന്നും എക്സ് എന്നും വേണമെങ്കിൽ സിമ്പിളായിട്ട് കൊടുക്കാം ഞാനത് പറഞ്ഞത് മാത്രം ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം ഓക്കെ നമ്മൾ കഴിഞ്ഞ തൊട്ട് മുമ്പ് മോഷനിൽ പറഞ്ഞിരുന്നു അതായത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പ്രൊജക്റ്റൈൽ മോഷൻ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു തിയറി കോൺസെപ്റ്റ് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത് അടുത്ത വീഡിയോയിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക അതിൻ്റെ പ്രോബ്ലംസ് ചെയ്യാം തൊട്ടുടനെ തന്നെ അതിൻ്റെ തൊട്ട് പുറകെ തന്നെ നമ്മൾ നെക്സ്റ്റ് വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്യും പറ്റുകയാണെങ്കിൽ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യും ഇല്ലെങ്കിൽ നാളെ രാവിലെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും അപ്പോൾ അതിനകത്ത് നമ്മൾ ആ പ്രോബ്ലംസ് ഡിസ്കസ് ചെയ്യും അപ്പോൾ ഇതാണ് പൊസിഷൻ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് കാര്യങ്ങൾ അതായത് പ്രൊജക്റ്റൈൽ മോഷനുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്താണ് പോകുന്നത് അടുത്തത് ഇക്വേഷനോ പ്രൊജക്റ്റൈലാണ് പലപ്പോഴും പ്രോബ്ലംസ് ഒക്കെ ചെയ്യാൻ ചില പ്രോബ്ലംസ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ഇക്വേഷൻ ഓഫ് പ്രൊജക്റ്റൈൽ നമ്മൾ നേരത്തെ പറഞ്ഞു പ്രൊജക്റ്റൈലിൻ്റെ പാത്ത് എന്ന് പറയുന്നത് പരാബോളയാണെന്ന് പറഞ്ഞു അതായത് പ്രൊജക്റ്റൈൽ മോഷൻ്റെ പാത്ത് എന്ന് പറയുന്നത് പരാബോളയാണ് ആ പരാബോളയുടെ ഇക്വേഷൻ നമ്മൾ ഡെറൈവ് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം വളരെ സിമ്പിളാണ് ഡെറിവേഷൻ പഠിക്കേണ്ട കാര്യമില്ല ഞാനെങ്കിലും ഒന്ന് പറയുന്നു നമ്മുടെ ഇക്വേഷൻ നമ്മൾ പറഞ്ഞു എസ് വൈ ആണെന്ന് പറഞ്ഞു ഡിസ്പ്ലേസ്മെൻ്റ് രണ്ടാമത്തെ ഇക്വേഷൻ ഇത് ഈ ഒരു ഇക്വേഷൻ ഒറിജിനലിൽ നിന്നാണ് ത്രോ ചെയ്യുന്നത് എങ്കിൽ നമുക്ക് പിന്നെ എസ് വൈക്ക് പകരം വൈ ടു മൈനസ് വൈ വൺ വൈ വൺ സീറോ ആവും വൈ ടു എന്ന് എഴുതാം ദാറ്റ് സിംപിളി വൈ എന്ന് കൊടുക്കുന്നു വൈ ഈസ് ഈക്വൽ ടു യു സൈൻ തീറ്റ ടി മൈനസ് ഹാഫ് ജി ടി സ്ക്വയർ എന്ന് കൊടുക്കാം ഈ ഒരു ഇക്വേഷനിലേക്ക് ഇതാ ഇവിടെ നിന്ന് നമ്മൾ
time kandupidichu substitute cheyana t is equal to u cos theta ipram varum appo x by u cos theta nu varum ibidatha x nu s y kum pagaram njan koduthirikkunathu original ninnu throw cheyunu ennu parayna concept lana okay substitute cheythu kaniyal y is equal to u sin theta into x divided by u cos theta minus half g into u t square nu parayna kaniyal x square divided by u square cos square theta nu edam u cancel cheyam y is equal to tan theta x minus g x square divided by 2 u square cos square theta nu idum idana nammude equation y is equal to tan theta x minus g x square divided by 2 u square cos square theta ee equation nu orthu vechirikka important aanu ee equation nu by heart edu vechirikka problem choikkumbol avashyam varum equation nu parayunu y is equal to tan theta x minus g x square divided by 2 u square cos square theta nu parayna equation okay अब इधर आने, नम्मरे projectile motion equation तो बनाएँगे। इधर एक alternative form उन्नद, अदर वो एक मटेरियल equation ना तमके इधर ना format चीज़ बढ़िया ना। आवर equation पर आएँगे ना मुंब, तमके इधर ना maximum height, time of flight, horizon range इतने कारियाँ गले calculate चीज़ ऐंड आई टोंडर। अब आदर normal method लेंगे ना calculate चीज़ आनुम, अदर बोले तो ना vertical motion का साइड तो डूडिया देंगे ना ऊर्तो एक यानो लगायेंगे उड़ा, जस्ट यानो ना पारने रहा। अब इधर आएँगे तमके ना आ पोस्ट लेके पाऊँ। Projectile motion ने time of flight maximum height and horizontal range वेरे equations आनो बनाई ना द दा इधर ना हमारे projectile motion ने बनाई ना द इंगे ना ना कर दा अंगे ना ना इंगे ले हमारे बनाई ना द इधर आने ना हमारे maximum height hm द इवेदन ना इवेदन वाले वाला ये वाली distance ने आने हमारे horizontal range ने बनाई ना द इवेदन ना travel इधर इवेदन ताने लेकिन ना time ने आने ना हमारे time of flight ने बनाई ना हम कह दें time of flight ने बनाना concept लेके पो ओके टाइम ऑफ फ्लाइट എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഇവിടുന്ന് ട്രാവൽ ചെയ്ത് ഇവിടെ എത്താൻ എടുക്കുന്ന സമയം അതിനെ നമുക്ക് വേണമെങ്കിൽ ടൈം ഓഫ് അസെൻഡ് എന്ന് പറയാം ദാറ്റ് ഈസ് ടി എ എന്ന് പറയാം അതുപോലെ ഇവിടുന്ന് ട്രാവൽ ചെയ്ത് ഇവിടെ എത്താൻ എടുക്കുന്ന സമയം ടൈം ഓഫ് ഡിസെൻഡ് എന്ന് പറയാം ടൈം ഓഫ് അസെൻഡും ടൈം ഓഫ് ഡിസെൻഡും ഈക്വൽ ആയിരിക്കും അതായത് മുകളിലേക്ക് പോകാൻ എടുക്കുന്ന സമയവും താഴേക്ക് വരുന്ന സമയവും സെയിം ആണെന്ന് എടുക്കുന്നു എയർ റെസിസ്റ്റൻസ് നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ടൈം ഓഫ് അസെൻഡും ടൈം ഓഫ് ഡിസെൻഡും കൂടെ ആഡ് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് എന്ത് കിട്ടുക ടൈം ഓഫ് ഫ്ലൈറ്റ് കിട്ടുക അപ്പോൾ നമ്മൾ ആദ്യം കണ്ടുപിടിക്കുന്നത് ടൈം ഓഫ് അസെൻഡ് ആണ് അതായത് ഇവിടെ നിന്ന് ഇവിടെ വരെ എത്താനുള്ള ദൂരം അല്ലെങ്കിൽ സമയം ഓക്കെ ഇവിടെ നിന്ന് ട്രാവൽ ചെയ്ത് ഇവിടെ എത്താൻ എടുക്കുന്ന സമയം അത് കണ്ടുപിടിക്കാൻ എളുപ്പമാണ് ഈ ഒരു പോയിന്റിന്റെ പ്രത്യേകത നമുക്കറിയാം വി വൈ എന്ന് പറയുന്നത് സീറോ ആണ് അപ്പോൾ ആ ഒരു ഇക്വേഷൻ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വി വൈ ഈക്വൽ ടു സീറോ എന്ന് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വി വൈയുടെ ഇക്വേഷൻ നമുക്കറിയാം യു സൈൻ തീറ്റ ടി എന്ന് പറയുന്നതാണ് സോറി സൈൻ തീറ്റ മൈനസ് ജി ടി എന്ന് പറയുന്നതാണ് നമ്മുടെ വി വൈയുടെ ഇക്വേഷൻ നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞിരുന്നു വി വൈ ഈസ് ഈക്വൽ ടു യു എക്സ് പ്ലസ് എ എക്സ് ടി എന്ന് പറയുന്ന ഇക്വേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൽ സീറോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ യു സൈൻ തീറ്റ ടൈം ഓഫ് അസെൻഡ് ആവും മൈനസ് ജി ഇൻറ്റു ടൈം ഓഫ് അസെൻഡ് ആവും ദാറ്റ് ഈസ് ടൈം ഓഫ് അസെൻഡ് ഈസ് ഈക്വൽ ടു യു സൈൻ തീറ്റ ഡിവൈഡഡ് ബൈ ജി എന്ന് കിട്ടും യു സൈൻ തീറ്റ ഡിവൈഡഡ് ബൈ ജി ഇതാണ് ടൈം ഓഫ് അസെൻഡ് അങ്ങനെയാണെങ്കിൽ ടൈം ഓഫ് ഫ്ലൈറ്റ് എന്ന് പറയുന്നത് ടു ഇൻറ്റു ടൈം ഓഫ് അസെൻഡ് ആണ് ദാറ്റ് ഈസ് ടൈം ഓഫ് ഫ്ലൈറ്റ് ഈസ് ഈക്വൽ ടു ടു യു സൈൻ തീറ്റ ഡിവൈഡഡ് ബൈ ജി എന്ന് എഴുതാം ഓക്കെ ഇതാണ് ഇതെന്ന് പറയുന്നത് നമ്മുടെ ടൈം ഓഫ് ഫ്ലൈറ്റിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് ഇനി അടുത്തത് നമുക്ക് വേണ്ടത് മാക്സിമം ഹൈറ്റിൻ്റെ ഇക്വേഷൻ ആണ് മാക്സിമം ഹൈറ്റിൻ്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെർട്ടിക്കൽ ഡയറക്ഷനിലുള്ള ഹൈറ്റ് ആണ് അപ്പോൾ നമുക്ക് വെർട്ടിക്കൽ ഡിസ്പ്ലേസ്മെൻ്റ് ആണ് കണ്ടുപിടിക്കേണ്ടത് അപ്പോൾ മാക്സിമം ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈയുടെ വാല്യൂ എന്ന് പറയുന്നത് മാക്സിമം ആയിട്ട് മാറണം എച്ച് എം ആയിട്ട് മാറണം വെർട്ടിക്കൽ ഡിസ്പ്ലേസ്മെൻറ്റ് വെർട്ടിക്കൽ ഡിസ്പ്ലേസ്മെൻറ്റ് നമ്മൾ വൈ എന്നാണ് എഴുതുന്നത് അല്ലെങ്കിൽ എസ് വൈ എന്ന് പറഞ്ഞാലും മതി വൈ എന്ന് പറയുന്നത് എച്ച് എമ്മിന് ഈക്വൽ ആവണം ആ ഒരു സിറ്റുവേഷനിലെ മറ്റൊരു പ്രത്യേകത നമുക്കറിയാം ടൈം എന്ന് പറയുന്നത് ടൈം ഓഫ് അസെൻഡ് ആയിട്ട് മാറും അങ്ങനെയാണ് നമുക്ക് വൈയുടെ ഇക്വേഷൻ അറിയാം വൈ ഈസ് ഈക്വൽ u sin theta t minus half gt square എന്ന് പറയുന്നതാണ് നമ്മുടെ ഇക്വേഷൻ അല്ലേ ഈ y is equal to u sin theta t minus half gt square ഈ ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു കഴിഞ്ഞാൽ y യുടെ വാല്യൂ എന്ന് പറയുന്നത് hm ആവും ദാറ്റ് ഈസ് hm is equal to u sin theta into t ക്ക് പകരം ടൈം ഓഫ് അസെൻഡ് കൊടുക്കണം ടൈം ഓഫ് അസെൻഡ് നമുക്കറിയാം u sin theta divided by g ആണ് minus g by 2 into t square that is u square sin square theta divided by u square sin square theta divided by g square the ee or g idinathu or g cancel avum baaki varunathu maximum height is equal to ഇവിടെ ഒരു യു ഉണ്ട് സൈൻ ഉണ്ട് സൈൻ ഉണ്ട് അപ്പോൾ നമുക്ക് എന്ത് എഴുതാം യു സ്ക്വയർ സൈൻ സ്ക്വയർ തീറ്റ ഡിവൈഡഡ് ബൈ ജി മൈനസ് ഇവിടെ ഒരു യു സ്ക്വയർ സൈൻ സ്ക്വയർ തീറ്റ ഡിവൈഡഡ് ബൈ ടു ജി ഉണ്ട് യു സ്ക്വയർ സൈൻ സ്ക്വയർ തീറ്റ ഡിവൈഡഡ് ബൈ ടു ജി സബ്ട്രാക്ട് ചെയ്യുമ്പോൾ നമുക്ക് മാക്സിമം ഹൈറ്റ് കിട്ടും യു സ്ക്വയർ സൈൻ സ്ക്വയർ തീറ്റ ഡിവൈഡഡ് ബൈ ടു ജി ദിസ് ഈസ് ദ എക്സ്പ്രഷൻ ഫോർ മാക്സിമം ഹൈറ്റ് മാക്സിമം ഹൈറ്റിൻ്റെ ഇക്വേഷൻ കിട്ടി
Okay, next one is the time of flight equation. Horizontal range equation. Horizontal range is the vertical direction. Now, we are going to do this. Now, we are going to do this. We are going to do this. Time of flight. Now, we have the equation x is equal to u cos theta into t. X in the value r u cos theta into t value in the tf item arano. That is r is equal to u cos theta into 2u sin theta divided by g. That is r is equal to u into u square 2 sin theta cos theta divided by g, or r is equal to u square sin 2 theta divided by g. R is equal to u square sin 2 theta divided by g. That's the horizontal range. When theta is equal to 45 degrees, r is the maximum, that is r max is equal to u square by g. Then maximum range is particular velocity, maximum range is 45 degree angle project. That's why we have to do this. Theta and the angle 90 minus theta and the angle range same idikim. E and angle range in the same idikim. Theta and the angle 90 minus theta and the angle. That is number 30 degree angle projected alum, 60 degree angle projected alum, or a duravarikim boga range idikim, 40 degree lialum, 50 degree lialum same idikim. 45 degree, that is maximum range. 20 degree, 70, 10 degree, 80. This person is the same range. അറിയാവുന്ന കാര്യം തന്നെയാണ് ഞാൻ ജസ്റ്റ് ആ ഒരു കോൺസെപ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇക്വേഷൻ വന്നേ എങ്ങനാണെന്ന് പറഞ്ഞേ ഉള്ളൂ നമുക്ക് പഠിക്കേണ്ടത് ഈ ഓരോ ഇക്വേഷൻസാണ് ഇക്വേഷൻസ് പഠിക്കുമ്പോൾ അത് എന്താണെന്നുള്ള കോൺസെപ്റ്റ് മനസ്സിലാക്കുക ടൈം ഓഫ് ഫ്ലൈറ്റ് ടൈം ഓഫ് അസെന്റ് അതെന്താണ് ടൈം ഓഫ് ഡിസെന്റ് അതുപോലെ ഹോം മാക്സിമം ഹൈറ്റ് ഹൊറിസോണ്ടൽ റേഞ്ച് മാക്സിമം റേഞ്ച് അതുപോലെ മാക്സിമം റേഞ്ച് വരുന്ന അല്ലെങ്കിൽ റേഞ്ച് സെയിം ആകുന്ന ആംഗിളുകൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക കൃത്യമായിട്ട് ഓർത്തു വെച്ചിരിക്കുക അപ്പം ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ പ്രൊജക്റ്റൈൽ മോഷനോട് ബന്ധപ്പെട്ട് പഠിക്കാനായിട്ട് ഇനി ഇങ്ങനെ ഇക്വേഷൻ ഓർക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെർട്ടിക്കൽ മോഷന്റെ സഹായത്തോടുകൂടി ഇതേ ഇക്വേഷൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഓർത്തു വെക്കാനായിട്ട് പറ്റും അപ്പം നമ്മുടെ ഈ ഒരു മോഷനെ വെർട്ടിക്കൽ മോഷൻ അതായത് പ്രൊജക്റ്റൈൽ മോഷനെ വെർട്ടിക്കൽ മോഷനുമായിട്ടൊന്ന് കമ്പയർ ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ മാക്സിമം ഹൈറ്റ് വരുന്നത് എങ്ങനെയാന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം ഓക്കെ ടൈം ഓഫ് ഫ്ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ച കാര്യങ്ങളാണ് പറഞ്ഞത് ഒന്ന് ഇക്വേഷൻ ഓഫ് പ്രൊജക്റ്റൈൽ ദെൻ ടൈം ഓഫ് അസെന്റ് ടൈം ഓഫ് ഡിസെന്റ് അതുപോലെ ടൈം ഓഫ് ഫ്ലൈറ്റ് മാക്സിമം ഹൈറ്റ് ഹൊറിസോണ്ടൽ റേഞ്ച് റേഞ്ച് മാക്സിമം ആവുന്നത് തീറ്റ 40 ഡിഗ്രിയിൽ റേഞ്ച് ഈസ് സെയിം ഫോർ ആംഗിൾ തീറ്റ ആൻഡ് 90 മൈനസ് തീറ്റ കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു ഇനി നമ്മൾ ഇതിനെ ഒന്ന് വെർട്ടിക്കൽ മോഷനുമായിട്ട് കമ്പയർ ചെയ്യാൻ പോവാണ് വെർട്ടിക്കൽ മോഷൻ ഓക്കെ വെർട്ടിക്കൽ മോഷൻ്റെ കേസ് നമുക്കറിയാം അപ്വേർഡ് മോഷനാണ് അതായത് ഇത് ഗ്രൗണ്ട് ആണെന്ന് കരുതുക ഇവിടുന്ന് ഒബ്ജക്റ്റ് നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുന്നു അത് മുകളിൽ പോയി നേരെ താഴേക്ക് വരും ഇതാണ് വെർട്ടിക്കൽ മോഷൻ അപ്പോൾ ഇവിടെ പോകുന്ന മാക്സിമം ഹൈറ്റ് ഞാൻ എച്ച് എം എടുക്കുന്നു ഈ ഒരു പോയിന്റിൽ എത്തുമ്പോൾ വെലോസിറ്റി സീറോ ആകും ഇവിടുന്ന് പ്രൊജക്റ്റ് ചെയ്യുന്ന വെലോസിറ്റി യു ആണ് അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് മുകളിലേക്ക് പോകാൻ എടുക്കുന്ന ടൈം ഓഫ് അസെന്റ് താഴേക്ക് വരുന്നത് ടൈം ഓഫ് ഡിസെന്റ് ഓക്കെ ആണല്ലോ അപ്പോൾ ഇവിടെ നമ്മുടെ വി ഇസ് ഈക്വൽ ടു യു പ്ലസ് എ ടി എന്ന് പറഞ്ഞ ഇക്വേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ യു പ്ലസ് എ ടി എന്ന് പറഞ്ഞ ഇക്വേഷൻ ഉപയോഗിച്ചാൽ വി ഇസ് ഈക്വൽ ടു വിയുടെ വാല്യൂ ഇവിടെ സീറോ ആണ് സീറോ ഇസ് ഈക്വൽ ടു യു മൈനസ് ജി ടി എന്ന് കിട്ടും ഇതിൽ നിന്ന് നമുക്ക് ടി ഇസ് ഈക്വൽ ടു യു ബൈ ജി എന്ന് കിട്ടും ഇതാണ് ടൈം ഓഫ് അസെൻറ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പഠിച്ചതാണ് ഓക്കെ അപ്പോൾ ടൈം ഓഫ് ഡിസെൻറ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും എന്ത് തന്നെയാണ് യു ബൈ ജി തന്നെയാണ് അതുപോലെ ടൈം ഓഫ് ഫ്ലൈറ്റ് എന്താണെന്ന് ചോദിച്ചാൽ എന്ത് തന്നെയാണ് ടു യു ഡിവൈഡഡ് ബൈ ജി രണ്ടും കൂടെ ആഡ് ചെയ്യണം ടു യു ഡിവൈഡഡ് ബൈ ജി ഇനി അടുത്തത് നമ്മൾ ഓൾറെഡി മോഷനിനെ സ്ട്രേറ്റ് ലൈനിൽ പഠിച്ചതാണ് അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അങ്ങ് പറയുന്നത് അടുത്തത് ഇക്വേഷൻ വി സ്ക്വയർ മൈനസ് യു സ്ക്വയർ ഈസ് ഈക്വൽ ടു ടു എ എസ് എന്ന് പറഞ്ഞ ഇക്വേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സീറോ മുകളിലത്തെ ഹൈറ്റ് സീറോ മൈനസ് യു സ്ക്വയർ ഈസ് ഈക്വൽ ടു മൈനസ് ടു ജി ഇൻറ്റു എച്ച് മാക്സ് എച്ച് എം ദാറ്റ് ഈസ് എച്ച് മാക്സ് ഇസ് ഈക്വൽ ടു യു സ്ക്വയർ ഡിവൈഡഡ് ബൈ ടു ജി എന്ന് കിട്ടും ഇതാണ് മാക്സിമം ഹൈറ്റ് ഇതിനെ നമ്മൾ നേരെ പ്രൊജക്റ്റൈൽ മോഷനിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പോകണം ഈ ഇക്വേഷൻ നമ്മൾ ഓൾറെഡി പഠിച്ചതാണെങ്കിൽ പ്രൊജക്റ്റൈൽ മോഷൻ ഇക്വേഷൻ പഠിക്കാൻ പാടുന്നില്ല കാരണം ഇവിടെ നമ്മൾ വെർട്ടിക്കൽ മോഷൻ മാത്രമാണ് കൺസിഡർ ചെയ്യുന്നത് വെർട്ടിക്കൽ മോഷനിൽ നമ്മൾ ഇനീഷ്യൽ വെലോസിറ്റി നിന്ന് ഇവിടെ ഉപയോഗിച്ച യുവിന് പകരം നമ്മുടെ പ്രൊജക്റ്റൈൽ മോഷനിലെ വെർട്ടിക്കൽ വെലോസിറ്റി യൂസ് ചെയ്യാം പ്രൊജക്റ്റൈൽ മോഷനിലെ വെർട്ടിക്കൽ വെലോസിറ്റി എന്ന് പറയുന്നത് യു സൈൻ തീറ്റയാണ് അപ്പോൾ നമ്മൾ ഇപ്പോൾ പഠിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഈ എഴുതിയിരിക്കുന്ന ഇക്വേഷൻസിനകത്തെ യുവിന് പകരം യു സൈൻ തീറ്റ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊജക്റ്റൈൽ മോഷൻ്റെ ഇക്വേഷനായി നോക്കാം ടൈം ഓഫ് അസെന്റിൻ്റെ ഇക്വേഷൻ ടൈം ഓഫ് അസെന്റ് ഈസ് ഈക്വൽ ടു യുവിന് പകരം യു സൈൻ തീറ്റ അപ്പോൾ യു സൈൻ തീറ്റ ഡിവൈഡഡ് ബൈ ജി
time of descent that is u sin theta divided by g. That is time of flight 2 into u vine pagaram u sin theta divided by g. That is maximum height hm u vine pagaram u sin theta kodukanam sin theta kodukumbodhane u square sin square theta divided by 2g. Range kandupidikkan pattilla karanam vertical motion adu range ethrayanu 0 aanu appo adu kandupidikkan pattilla ivadna compare edha namukku manasilagum time of ascendant equation time of descent equation u sin theta by g aanu that is u sin theta by g u sin theta by g time of flight 2u sin theta by g aanu ivadeyum kittiyathu 2u sin theta by g maximum range in the equation sorry height in the equation u square sin square theta by 2g aanu u square sin square theta by 2g aanu അപ്പോൾ യഥാർത്ഥത്തിൽ പ്രൊജക്റ്റൽ മോഷൻ്റെ എല്ലാ ഇക്വേഷൻസിനും കാണാൻ പഠിക്കേണ്ട കാര്യമില്ല ഏത് മാത്രം പഠിച്ചാൽ മതി റേഞ്ചിൻ്റെ ഒരു ഇക്വേഷൻ മാത്രം പഠിച്ചാൽ മതി ബാക്കിയുള്ള ഇക്വേഷൻസ് കാണാതെ പഠിക്കേണ്ട കാര്യമേ ഇല്ല നമ്മുടെ വെർട്ടിക്കൽ മോഷനുമായിട്ട് കമ്പയർ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇക്വേഷൻസ് കണ്ടെത്താനായിട്ട് സാധിക്കും അപ്പോൾ പ്രൊജക്റ്റൽ മോഷൻ എന്ന് പറയുന്ന പോർഷൻ്റെ അല്ലെങ്കിൽ നമ്മുടെ പ്രൊജക്റ്റൽ മോഷൻ എന്ന് പറയുന്ന ആ ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കിൻ്റെ കംപ്ലീറ്റ് തിയറിയാണ് നമ്മളിന്ന് പറഞ്ഞത് ഇത്രയും കാര്യങ്ങൾ അറിയാമെങ്കിൽ പ്രൊജക്റ്റൽ മോഷൻ എന്ന് ചോദിക്കുന്ന ഏത് പ്രോബ്ലത്തിൻ്റെയും ആൻസേഴ്സ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രീവിയസ് എക്സാമിന് ചോദിച്ചിട്ടുള്ള അതായത് നീറ്റ് കീമ് ജെഇഇ പോലുള്ള എക്സാമുകൾക്ക് പ്രീവിയസ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഒരു വീഡിയോ നമ്മുടെ തൊട്ട് പുറകെ വരുന്നുണ്ട് അപ്പോൾ ആ വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം അല്ലെങ്കിൽ പ്രോബ്ലംസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും അപ്പോൾ എന്തായാലും എന്ത് ചെയ്യാം ഇത്രയും ടോപ്പിക്സ് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കുക അത് ഉപയോഗിച്ചുകൊണ്ട് അടുത്ത പ്രോബ്ലം സെക്ഷൻ നോക്കാം അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ പ്രോബ്ലം ആയിട്ട് കാണാം അതിന് മുമ്പിട്ട് നിങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുന്ന ബെല്ലൈക്കണം എനേബിൾ ചെയ്തിരിക്കുക മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ അതായത് നമ്മുടെ ഈ ഫ്രീ ക്ലാസ്സസ് ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ